ഹായ് ഫ്രണ്ട്സ്, ജെ പി ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചായ ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കുന്ന പാലും വെള്ളവും ഒന്നിച്ചു വെച്ചിട്ട് അതിൻ്റെ അത് ചായപ്പൊടി ഇടുന്നത്. പക്ഷെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു സംഗതി, ആദ്യമേ വെള്ളം വെച്ച് ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക, ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച ശേഷമാണ് നമ്മൾ വീണ്ടും പാലൊഴിച്ച് ചായ ആക്കി എടുക്കുന്നത്. നമ്മൾ വേറൊരു രൂപത്തിലെടുക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു ചായ ഉണ്ടാക്കുന്നൊരു ഇതിലേക്ക് പോകാം. ഇന്നിപ്പോൾ ഞങ്ങൾ 5-6 പേരുണ്ടെങ്കിലും ഒരു 4 പേരാ ചായ കുടിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു 4 പേർക്കുള്ള ചായ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ വെള്ളം ഒരു 2.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. കാരണം 2.5 കപ്പിൽ 1/2 കപ്പോളം നമ്മൾ 5 മിനിറ്റ് തിളയ്ക്കുമ്പം ആ വെള്ളം ആവിയായി പോകുന്നതുകൊണ്ട് 2.5 കപ്പ് വെള്ളം ആദ്യം ഒഴിക്കുന്നു. വെള്ളം തിളപ്പിക്കുന്ന നേരത്തിൽ ആ സമയത്തിൽ ഞാൻ പാലും വേറൊരു അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കുകയാണ്. രണ്ടും കൂടി ഒന്നിച്ച് ചൂടാക്കാതെ നമ്മുടെ വെള്ളം, ചായയുടെ വെള്ളം ചൂടായി. ആ സമയത്ത് ഞാൻ ചായപ്പൊടി ഇടുകയാണ്. നമ്മൾ വെള്ളം നല്ലപോലെ തിളച്ച ശേഷം ചായപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ചായപ്പൊടി നമ്മളെ കടുപ്പം കൂടിയുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചായപ്പൊടി ഇടാം, ലൈറ്റ് ചായ വേണ്ടിയവർക്ക് കുറച്ച് കുറച്ചിടാം. അങ്ങനെ ആ തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് ഞാൻ ചായപ്പൊടി ഇട്ട ശേഷം ഒരു 5 മിനിറ്റോളം, 5 അല്ലെങ്കിൽ 6 മിനിറ്റേലും തിളപ്പിക്കും ചായപ്പൊടി ഇട്ട് അതിൻ്റെ അകത്ത്. അന്നേരം ചായയുടെ സർവ്വസത്വം ഇറങ്ങി, അത് കഴിഞ്ഞാണ് അതിൻ്റെ അകത്ത് പാല് മിക്സ് ചെയ്യുന്നത്. പാലും നമ്മുടെ തിളച്ചു, അതുകൊണ്ട് ഞാനതെടുത്ത് വീണ്ടും ചായക്കകത്തോട്ട് ഒഴിക്കുകയാണ്. തിളച്ച പാല് ഒന്നുകൂടെ നല്ലപോലെ തിളച്ചു. തിളച്ചു കഴിഞ്ഞപ്പോൾ നല്ല എഴുപ്പുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് വിടുവാണെങ്കിൽ ഇതിൻ്റെ അത് ഒത്തിരി ചായ ഞാൻ കട്ടുപിടിച്ചിരിക്കും. അതും ഒന്ന് പ്രസ്സാക്കി. ചായ എപ്പോഴും ഒന്ന് അടിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചായയുടെ കറ ഇറങ്ങാന്നതിന് അവർ, ഞാൻ ചായ അടിക്കുന്നവരോട് ചോദിച്ചിട്ടുണ്ട്. അന്നേരം അവർ പറഞ്ഞു ഇങ്ങനെ അടിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനൊന്ന് നല്ലപോലെ ഒന്ന് പതപ്പിക്കുന്നു അടിക്കാം. പഞ്ചസാര ഇടേണ്ടവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് പഞ്ചസാര ഇല്ലാതെ. ഇനി ഇതാണ് ചായ.